Hi friends, thanks for the recipe video. Now, we have a dessert. Now, we have a video. We have a egg weight, egg yolk, and a matte. That is the word. Now, egg yolk and a matte. Egg weight and a matte. Now, we have a speed. We have a speed. പിന്നെ ബീറ്റ് ചെയ്യുന്ന പാത്രത്തിലോ മെഷീനിലോ തീരെ വെള്ളം പാടില്ല വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ട് തുടക്കണം പറ്റുമെങ്കിൽ തുടച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ പാത്രം കൊണ്ടുവച്ചാൽ പെട്ടെന്ന് ബീറ്റ് ചെയ്തിട്ട് കിട്ടും അപ്പോൾ തീരെ വെള്ളം പാടില്ല അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം അപ്പോൾ നമ്മൾ പാത്രം കമഴ്ത്തി പിടിച്ചാൽ പോലും ഈ ബീറ്റ് ചെയ്തത് താഴേക്ക് വീഴാതെ വിധത്തിൽ ബീറ്റ് ചെയ്തിട്ട് എടുക്കണം അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ ഞാൻ പാത്രം തിരിച്ച് വെച്ചപ്പോഴും ഇത് വീഴുന്നില്ല അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം അപ്പോൾ ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇനി പാൽ സ്റ്റൗവിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം ഞാൻ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട് നന്നായി തിളവരണ്ട കുറച്ചൊന്ന് ചൂടായാൽ മാത്രം മതി അപ്പോൾ പാൽ ചൂടായതിനു ശേഷം ഇതുപോലെ ഒരു സ്കൂപ്പ് എടുത്തിട്ടാണ് ഞാൻ ഇപ്പോ എഗ് വെയിറ്റ് കോരി എടുക്കുന്നത് ഇങ്ങനെ ചെയ്യണമെന്നില്ല ഒരു ചെറിയ തവിയോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് കോരിയിട്ട് ഇട്ട് കൊടുത്താലും മതി പിന്നെ ഈ ചൂടായ പാലിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം ആ പാൽ ഇട്ടതിനു ശേഷം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നത് കാണാൻ പറ്റും ആ സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക പെട്ടെന്ന് റെഡിയാകും അതുപോലെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം പിന്നെ ജസ്റ്റ് പാത്രം നനക്കി കൊടുത്താൽ മതി ഇതിവിടെ റെഡി ആയിട്ടുണ്ട് ഇതൊന്ന് കോരി മാറ്റാം ഇതുപോലെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പൊങ്ങി വന്നത് നന്നായിട്ട് താഴ്ന്നു പോകും ഇതുപോലെ എല്ലാം ചെയ്തെടുത്താൽ മതി ഇത് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇപ്പോൾ തീരെ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് അതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച എഗ് യോക്കും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പാൽ കാൽ കപ്പ് ബാലൻസ് ഉണ്ട് അതിലേക്കൊരു മുക്കാൽ കപ്പും കൂടെ ഒഴിച്ചിട്ട് സ്റ്റൗവിലേക്കൊന്ന് മാറ്റി കൊടുക്കുക ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച എഗ് യോക്കും അതുപോലെ കസ്റ്റാർഡ് മിക്സും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക നന്നായിട്ട് തണുത്തിട്ട് കഴിക്കേണ്ടത് അത്യാവശ്യം നല്ല മധുരം വേണം അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കൈവിടാതെ മിക്സ് ചെയ്യണം കുറച്ചൊന്ന് തിക്കാകുന്ന സമയത്ത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച എഗ് വെയിറ്റാണിത് ഇത് നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട് പിന്നെ ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക സെൻറ്ററിലെ കൂടെ അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് ജാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മിക്സ്ഡ് ജാമാണ് അപ്പോൾ പൈനാപ്പിളിൻ്റെ ജാം എടുക്കണ്ട സ്ട്രോബെറിയോ ഗ്രേപ്സോ അല്ലെങ്കിൽ ഇതുപോലെ മിക്സ്ഡ് ജാമോ എടുക്കുക അതിനുശേഷം ഇതൊന്ന് അടച്ചു കൊടുക്കുക എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യുന്ന ബൗളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക അപ്പോൾ ഞാനിതിപ്പം ജാം ഇല്ലാതെയും ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ ഏറ്റവും ടേസ്റ്റ് ജാം അകത്ത് ഫില്ല് ചെയ്തിട്ടാണ് ഇതുപോലെ ഒന്ന് അകത്തേക്ക് ജാം ഫില്ല് ചെയ്ത് കൊടുക്കുക അപ്പോൾ ജാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഫില്ല് ചെയ്ത് കൊടുക്കുക ഇനി ഇത് ബൗളിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കുക ഇത് നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട് ഇനി രണ്ടോ മൂന്നോ സ്പൂണോ എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി ഒരു നാല് സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കുക നമ്മൾ കസ്റ്റേർഡ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ എഗ് വെയിറ്റ് നന്നായിട്ട് പൊങ്ങി വരുന്നത് കാണാൻ പറ്റും അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് പെട്ടെന്ന് തണുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ കൊണ്ടുവച്ചാൽ മതി അല്ലെങ്കിൽ താഴെ വെച്ചിട്ട് നന്നായിട്ട് തണുത്തിട്ട് കഴിക്കുക ഇതിൻ്റെ മുകളിലേക്ക് ചെറി വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക
ഇതുപോലെ രണ്ട് ബൗളും കൂടി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഇതിന്റെ മുകളിലേക്ക് കസ്റ്റാർഡ് ഒഴിച്ച് കൊടുത്താൽ മതി ഇപ്പോ തണുപ്പ് വേണ്ടാത്തവർ ഇങ്ങനെ തന്നെ കഴിക്കാം പക്ഷെ നല്ല തണുപ്പ് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് അപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും താഴെ വെച്ചിട്ട് നന്നായിട്ട് തണുത്തിട്ട് കഴിക്കുക അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് പുതിയ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക് അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക് അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും അതിൽ ഓൾ തന്നെ ഒന്ന് പ്രസ് ചെയ്തേക്ക് പുതിയ റെസിപ്പി വീഡിയോ ആയി വീണ്ടും കാണാം ഗുഡ് ബൈ